അങ്ങനെ അതിരപ്പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിക്ക് വെച്ച് പിടിപ്പിച്ച് അവിടുന്ന് ഫുഡ് കഴിക്കുള്ളൂ. ഇനി അവിടുന്നാണ് നമ്മളെ കളികളെല്ലാം. സോ വെയിറ്റ് ആൻഡ് സീ. അതെ, ഫോർട്ട് കൊച്ചിയിലെ കാസ കിച്ചൻ എല്ലാവർക്കും അറിയാം. ഒന്നും നോക്കിയില്ല, അവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കാസ ചിക്കൻ തന്നെ ഉണ്ട് ഓർഡർ ചെയ്ത്. എന്താ ഫ്ലേവർ അല്ലേ! അതിൻ്റെ മേലേക്ക് ഒരു മല്ലിയിലയുടെ ഫ്ലേവർ ഇടാം. ചിലവർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടമായില്ലെങ്കിലും ഓക്കെയാണ്. വീട്ടുകാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഇവൾക്കും ഇഷ്ടമായി. നല്ല രസമുള്ളൊരു മസാലയാണ്. നമുക്ക് ലൈവായിട്ട് നമ്മളുടെ മുന്നിൽ കൊടുത്തിട്ട് അതിൻ്റെ ഒഴിച്ചങ്ങോട്ട് തരും. അടിപൊളി സാധനം തന്നെയാണ്. അതിൻ്റെ ഒപ്പം 2 ചട്ടിച്ചോറ് ഉണ്ട്, അല്ല 1 ചട്ടിച്ചോറ് പറഞ്ഞിട്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ വറുത്തതും, പിന്നെ ഒരു ചിക്കൻ സ്റ്റൂ, ഒരു പപ്പടം, പിന്നെ അതങ്ങനെ വറുത്ത് വെച്ചതും, 2 പൊറാട്ടയും. ഇതാണ് സംഭവം. ഇത് മതി ധാരാളം. പിന്നെ എക്സ്ട്രാ നമ്മളൊരു ഗീ റൈസും കൂടിയും പറഞ്ഞിട്ടുണ്ട്. ഈ ഫുൾ ചിക്കൻ തന്നെ തിന്ന് തീർക്കാനേ നല്ല പാടുപെടും. നമ്മൾ വിചാരിക്കണ പോലെയല്ല, സാധനം കുറച്ചൊക്കെ ഹെവിയാണ്. അപ്പോൾ സംഭവം നന്നായിട്ടാ കലക്കിണ്ട്. അതിൽ നിന്നൊരു പീസിൻ്റെ നുള്ളി എടുത്തിട്ട് ട്രൈ ചെയ്തൊക്കെ വേണ്ടിക്കും. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ. ആ മസാലയിൽ മുക്കിയിട്ട് എന്താ രസം! പിന്നെ എല്ലാം കഴിഞ്ഞു ഓരോ ജ്യൂസ് ഓർഡർ ചെയ്തു. ഇവള് അവക്കാഡോ ഓർഡർ ചെയ്ത്, ഞാൻ വാട്ടർ മെലൺ ഓർഡർ ചെയ്ത്, അച്ഛനും അമ്മയും പൈനാപ്പിളും. കുട്ടിക്ക് പൈനാപ്പിളാണ് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. അവൾ അതാണ് ആസ്വദിച്ച് കഴിക്കണതും. ഇതൊക്കെയാണ് അവിടുത്തെ ഫുഡ്. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തി. ഞങ്ങളിതാ ചെറുതായിട്ട് അവിടുത്തെ പാർക്കിലൊക്കെ ഒന്ന് കയറി ഒന്നങ്ങോട്ട് ചുറ്റിച്ച അവളെ. അങ്ങനെ എല്ലാ എൻജോയ്മെൻറ്റും കഴിഞ്ഞ് നമ്മൾ ജങ്കാറ് കിടന്ന് വൈപ്പിൻ വഴി കൊടുങ്ങല്ലൂർക്ക് പോകാനുള്ളൊരു ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ട് പിടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി കറങ്ങിപ്പോണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം പൊന്നാനി ട്രാവൽ ആൻഡ് ഫുഡ് വ്ളോഗ്സ്.